Happy birthday! Apa nama kita ini cikena? Jenisnya edeka. Semua orang pun nalar dosen dah bete. Apa nama kita channel ini buat? Inilah kalau nama kita chicken martha dana dekina. Induk ini mau anda sarana ala ana. Apo yang lain illa ada mana? Utuh ni kita nama family lelaki. Apo adanya main detail lelai panen. Adanya kalau ini chicken garis kita nama mana dah kena. Apa adanya main dia ada tiga tiga. Nampu lihat macam ni. Tinggalan chicken ada nama mana? Macam mana? Adilnya ki, yang deh, uru pandan dua sahaja cerdai ki kanan kotor sahijinnya eratetenda. Pinne pasta sahaja nama deh mixil nanna itu adicerdetenda. Pinne inggalo anjatak kali, adu nanna itu paste bola adicerdetenda. Pinne mola gupodi, 1 teaspoon mola gupodi, 4 teaspoon mali gupodi. 2 teaspoon garam masala, semuanya kita potong. 2 teaspoon mayonnaise potong. Pinne, 15 kacang mala. Jadi, ini tiga kacang inci, 4 tulang melut tulis, 2 orang garamnya. 3, pinne ada yang kore dah, korcchi bayapila. Namu kita bayapila kali ini, saya ambil jatuh, ane, saya ni lakukan itu, ane itu bayapila kita kuda. Apa dah? Ini tiga bayapila. Jadi, semuanya kita potong, adi cerita yang kontrak. Apabila kita injim pasca malaku, wapeling kita ini daya poli ada, cadasnya berterlalu. Ini nama kita urulnya anna itu ura itu, adilnya ini, nama kita beli cerna uji ura. Nama kita chicken martha telavekinnya, apabila beli cerna harusnya kuat dulu, adik uji kena ta. Chicken martha itu jalan latar. Apabila terima beli cerna uji ura itu, ini beli cerna anna itu anna cura ura. Nampulan dulu, ini chicken, mainnya podium cerunari ni niro gurih punya. Tadi detikan chicken ni kan, mohon cerunari ni niro. Kita, rancut disepon mainnya podium gurih teta. Tiap-tiap level pelur disepon ni ata. Itu, nampulan itu, orang mana ikhuran ni airola yang bercetan. Idrle mainnya podium pun cerunari ni niro. Anak nampulan kulit teta lagi, bayaran masala guru unjuk mana akhir tiga. Da, ini ni anak nampulan adio, warta bikin ata. Apa dah beli cerunan nampulan itu gurai teta. Jangan ada lagi. Chicken ready. Kali ini chicken tu dah nak kumpulin. Upaya ini dia, tu jangan dekat YouTube saja. Ninggalah saya, atau ada sekejap sih, lalu ninggalah saya ibu juga cuci dia dah mati. Nama chicken itu tu, orang ini dengan tiga ribu, nama lalu nol, ni ada lagi kuat sama. Tapi lalu nama lalu ibu lera dia lalu pergi cuma lewe. Apa dah itu orang ini tiga ribu, saya nol ni ada lagi kuat tu, kan dah. Apa nama lalu ini nol ni ada lagi kuat tiga ribu, kita korang sih lalu nama lalu chicken ni ada lagi kuat mana, ini ada lalu nol kerakatnya. Lambatnya chicken, urut aja lagi urut dulu. Ini pada arm ini juga, ini jangan orang orang urut, elok urut dulu, leh. Lambatnya urut dulu, cuma nama kita mampir dalam betul. Apa lambatnya ni, elok urut dulu. Ini pada yang kiri, nama kita kandar, yang lor abagam, abagam, aci kerma atur dulu, leh. Terus masukkan dulu, leh. Kadang-kadang saya nak lihat apa korai, okay, ni kita makan ni kita mariata chicken matra, na, saya ni kai lor, ni kan? Aje, ni kan? Ni kan? Tanya, window, orang arm ini kita kumpul, nama korang ni, elok korang. Apa noy ke? Nampak chicken, kalau tu ganda, ini poli ayat ni, dah. Apa nama kita ni chicken? Jenis mana? Edik. Baik, kita sih kalau nama kita ni kita dorang kaita.
പിന്നെയുണ്ടല്ലോ നമുക്ക് എനിക്കിത് ഹൈറ്റ് കൂടുതലാ ഈ മേശരമുള്ള ഈ അടുപ്പും കൂടി ആവുമ്പോ. അപ്പോ അത് കാരണാണ് എനിക്ക് ഒരു പേടി. പക്ഷെ ഇത് നമുക്കാണെങ്കിൽ താഴ്ത്തി വെച്ചിട്ട് ചെയ്യാനും പറ്റില്ല, കാരണം മഴ എപ്പ വേണമെങ്കിലും പെയ്യാലോ. അപ്പൊ എന്തായാലും ഈ ഹൈറ്റ് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാനൊരു മുട്ടി പല കടയിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യം വരാണെങ്കിൽ നമുക്ക് കയറി നിന്നിട്ട് പതുക്കെ ഇളക്കാന്ന് വിചാരിച്ചിട്ട് അപ്പതാ നമ്മടെ കാണുമ്പോ അല്ലുവിനെ താങ്ങി പിടിച്ച് നടക്കണ്ട്. എന്ത് കുത്തേ അപ്പതാ നമ്മുടെ രണ്ടാം ട്രിപ്പ് ചിക്കൻ ആയി. ഞാൻ തീ നന്നായി കൊറച്ചാ വെക്കണുള്ളൂ കേട്ടാ. അപ്പൊ ഞാനിതാ ചിക്കൻ എടുക്കട്ടെ തീന്ന്. ഞാൻ പറഞ്ഞല്ലോ തീ ഓഫ് ചെയ്തിട്ടില്ലാണ്. ഇതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ മുക്കി വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കണ്ട. ഈ ഉരുളിയിൽ തന്നെയാണ് നമ്മള് ഇനിയുള്ള മസാലകളൊക്കെ ശരിയാക്കണേ. അപ്പൊ ഉണ്ടല്ലോ, അതായത് ഇത്രയും വെളിച്ചെണ്ണ നമ്മള് ഉരുളിയിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മള് ഈ അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കണേ കേട്ടാ. ഞാൻ തീ കുറച്ചാണ് വെച്ചിരുന്നത്, ഇനി ഇച്ചിരി തീ കൂട്ടാൻ പോവാ. ഈ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാന്ന് പറഞ്ഞാലേ സവോളയ്ക്ക് ഒരു മധുര രസം വരും. അതാണ് നമ്മുടെ ഈ സവോളയുടെ പാകട്ട. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ചു നേരം നമുക്ക് ഇളക്കാണ്ട് ഇങ്ങനെ തന്നെ ഇടാട്ട. കണ്മണി വെല്ലല്ലി വേണോ കുഞ്ഞല്ലി വേണോ? വെല്ലല്ലി. ഈ കാലം ഒക്കെ ഉണ്ടല്ലോ എനിക്ക് ഹൈറ്റ് പോരാ. ഞാൻ പറഞ്ഞല്ലോ മുട്ടി പലയെ കൊണ്ടെന്ന്, ഞാൻ ഇപ്പൊ കേറിക്കാൻ പോട്ടാ. ഈ ഹൈറ്റ് എനിക്ക് പാകും ഇളക്കാൻ. നമ്മുടെ ഈ സവാള ഉണ്ടല്ലോ ഞാൻ പറഞ്ഞില്ലേ ഒരു മധുര വരണെന്ന്. അപ്പൊ നമുക്ക് അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് പതുക്കെ തിന്നെടുത്തിട്ട് കടിച്ച് നോക്കുമ്പോ തന്നെ അറിയാം നമുക്ക് അതിന്റെ ഒരു സവാള ഇങ്ങനെ കടിക്കുന്ന സൗണ്ട് ഉണ്ടാവില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മധുര രസം. അതിപ്പോ ആയിട്ടുണ്ട് നമ്മുടെ ഈ സവാള. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഉണ്ടല്ലോ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ചത് അതിട്ടു. ഇനി ഈ ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ച വാസനയുണ്ട്, അത് പോണ വരെ നമുക്ക് അളിച്ചു കൊടുക്കണം കേട്ടാ. തീ കുറച്ചിട്ടിട്ട് ചെയ്തോളൂ കേട്ടാ, കാരണം ഇഞ്ചിക്ക് ഉള്ള കാരണം പെട്ടെന്ന് ഉരുളിയുടെ അടിയിൽ പിടിക്കും. നമ്മുടെ പച്ചമുളകും ഇഞ്ചിക്ക് നമ്മൾ ചതച്ചത് ആയിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വേപ്പില കേട്ടാ ഇട്ട് കൊടുക്കണേ. ഒപ്പം തന്നെ നമ്മൾ മുളകുപൊടി 8 ടീസ്പൂൺ മുളകുപൊടിയാണ് അത് ഇട്ട് കൊടുക്കണേ. പിന്നെ 4 ടീസ്പൂൺ മല്ലിപ്പൊടി അത് ഇട്ട് കൊടുക്കണേ. 2 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാല കേട്ടാ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് എന്താ പറയാ ആ മുളകിന്റെയും മല്ലിയുടെ ഒക്കെ ഒരു കുത്തുണ്ടല്ലോ അത് പോണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മുളകും മല്ലിയും മഞ്ഞളും ഒക്കെ ഇട്ട് നമ്മൾ 1.5 മിനിറ്റ് നന്നായി ഇളക്കി കൊടുത്തു കേട്ടാ. അതിലേക്ക് ഉണ്ടല്ലോ സവാള അടിച്ചതുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കും. അതായത് നമ്മുടെ ചിക്കനിലേക്ക് നന്നായി ഗ്രേവി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മള് സവാള ഇങ്ങനെ അടിച്ചത് തന്നെ കേട്ടാ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഉരുളി ഒരു ചിക്കൻ വറുത്ത ഉരുളി ആയ കാരണമായിട്ട് ഉരുളിയുടെ കളർ ഇങ്ങനെയായി വരണേ. തീ കുറച്ചിട്ടുള്ളൂ കേട്ടാ. അപ്പൊ സവാള നമ്മളൊന്ന് നന്നായിട്ട് ഒരു 4 മിനിറ്റോളം നന്നായി വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തക്കാളി അടിച്ചിട്ടുണ്ടല്ലോ അത് ഇട്ടു കൊടുക്കും. ഈ തക്കാളി ഇതിൽ കിടന്ന് അധികം നേരം വേണ്ട, ഒരു 2 മിനിറ്റോളം തക്കാളി ഇളക്കി കൊടുത്താൽ മതി കേട്ടാ. അപ്പൊ ഇതാ 2 മിനിറ്റ് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു. ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും.
നമ്മളൊരു 5 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. വേണ്ട, നന്നായി തിളച്ചു. അപ്പൊ നമ്മളൊന്ന് തീ കുറച്ച് വെക്കാം കേട്ടാ. തീ കുറവിലിരിക്കുമ്പോഴാണ് ഇതിലെ എണ്ണ നന്നായി തെളിഞ്ഞു വരിക. പിന്നെയുണ്ടല്ലോ, നമ്മള് ചിക്കൻ വറുക്കുമ്പോ മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ തിരുമ്പിയിട്ടാണ് ചിക്കൻ വറുത്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോ അതിന് എനിക്ക് ഇത്തിരി ഉപ്പ് കുറവാണ്. അപ്പൊ നമ്മള് അങ്ങനെ ഉപ്പ് കുറവാണെങ്കിൽ നമ്മള് ഗ്രേവിയിൽ എന്തായാലും ഇത്രയും ഗ്രേവിയിലേക്ക് കുറച്ച് ഉപ്പ് വേണം. അപ്പൊ നമ്മളിത് ഒരു ടീസ്പൂണ്, ഒരു അര ടീസ്പൂൺ, അല്ല 1.5 ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായി ഇളക്കിയിട്ട് ഉപ്പ് പാകാണോ നോക്കാം. ഒരു തുണ്ടും കൂടി ഉപ്പ് വേണം. ഇത്രയും കൂടി ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടാ. അപ്പൊ ഉപ്പൊക്കെ ഇടുമ്പോ നമ്മളെ എപ്പോഴും നമ്മള് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് അതിനനുസരിച്ച് കുറച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടാ. ഇനി എണ്ണ തെളിയട്ടെ. കണ്ട, നമ്മുടെ ഇതില് എണ്ണയ്ക്ക് നന്നായി തെളിഞ്ഞു. അപ്പൊ നമ്മൾ ഇട്ട് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടാ. ഇപ്പൊ നമ്മള് കൂടുതൽ ഗ്രേവിക്ക് ആയിട്ടാണ് ഇപ്പൊ കറി വെക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിത് ഇളക്കി വരുമ്പോ കുറച്ച് ഗ്രേവി കുറവാണ് അല്ലെങ്കിൽ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ചൂട് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ നമ്മുടെ എന്താ പറയാ ആവശ്യത്തിനനുസരിച്ച് ഒന്ന് അഴവാക്കി എടുത്തോളൂ കേട്ടാ. ഇപ്പൊ ഇതാ നമ്മുടെ ചിക്കനിൽ നമ്മള് വേഗം അളവിലാണ് നമ്മൾ ആക്കി എടുത്തോളൂ കേട്ടാ. തീയൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇതേപോലെ നീണ്ടല്ലോ വെളിച്ചെണ്ണ അതൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരും കേട്ടാ. ഇപ്പൊ ഇതാ 5 മിനിറ്റ് കഴിഞ്ഞു, നമ്മുടെ ചിക്കനും കണ്ട എണ്ണയ്ക്കും തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് തീ ഓഫ് ചെയ്യാൻ പോവാ കേട്ടാ. നമ്മുടെ വീട്ടിലൊക്കെയും ചേച്ചിമാരൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ എന്താ, നമുക്ക് അവിടെ വെച്ച് കാണാം. നമ്മുടെ ഫാമിലിയിലെ 3 പേര് ഭക്ഷണത്തിൽ ഉള്ളവരെ കേട്ടാ. മോന്റെയും അതേപോലെ അനിയന്റെയും പിന്നെ അനിയന്റെ കുട്ടിയും. അപ്പോ ഇവര് 3 പേരും ഇപ്പൊ ഇല്ല. ഓൺലൈനിൽ നമുക്ക് വിളിച്ചു നോക്കണം അവരെ കിട്ടുമെന്നുള്ളത്. അപ്പൊ നമുക്ക് കേക്ക് നോക്കിയാലും കൊണ്ടുപോകാം, കേക്കിന് ഒരു ഒട്ടം കൊണ്ടിരിക്കാം. അപ്പൊ നമ്മുടെ കേക്ക് മുറിക്കാൻ പോവാണ് നമ്മുടെ വീട്ടിലത്തെ കുട്ടിപ്പട്ടാളങ്ങളാണ് ഇവര്. ഇവരെ കൊണ്ടായിട്ട് നമ്മളിന്ന് കേക്ക് മുറിപ്പിക്കണേ. അപ്പൊ മുറിച്ചു എന്തോ ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ. ബട്ടർ സ്കോച്ച് വേണം. ഐസ്ക്രീം ചേച്ചിക്ക്
ഞങ്ങളുടെ വീട്ടിലെ ഒരണ്ണ കുട്ടി ഉണ്ട്. അവന്റെ പേര് റംബുട്ടാ എന്നാണ്. അതെ, അവൻ കേക്ക് തിന്നണേ. റംബുട്ടാ എന്താ കേക്കല്ല പറയുന്ന അല്ല പോലെ കേക്കാ.